ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ വീട്ടിലത്തെ മുയലിന് കുട്ടികളുണ്ടായി. അപ്പോൾ അതിനെ തുടർന്ന് ഞാനൊരു ചെറിയ വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. 2 ദിവസമായിട്ട് മുയൽ അതിൻ്റെ രോമമൊക്കെ പറിച്ച് ഒരു മെത്ത പോലെ ആക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് എന്താ കാര്യം എന്നൊന്നും മനസ്സിലായില്ല. അപ്പോൾ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു പെറ്റ് ഷോപ്പിൽ പോയി അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് എന്താ വെച്ചാൽ അത് ഡെലിവറിക്കുള്ള ഇതാണ്. ഇത് മെത്ത പോലെ ആക്കിയിട്ട് അതിൽ പ്രസവിക്കും. അപ്പോൾ അതിനുവേണ്ടി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഒരു നെക്സ്റ്റ് ബോക്സ് വെച്ച് കൊടുക്കണം. മരത്തിൻ്റെ നെക്സ്റ്റ് ബോക്സ് ആയിരിക്കണം, നല്ല സ്ട്രോങ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. കാർഡ്ബോർഡ് പെട്ടി വെക്കാൻ പറ്റില്ല. നെക്സ്റ്റ് ബോക്സ് വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ രോമവും ഈ ചാക്കിൻ്റെ ഇതൊക്കെ നെക്സ്റ്റ് ബോക്സിലിടണം. എന്നിട്ട് അതിലായിരിക്കും നമ്മളുടെ മുയൽ പ്രസവിക്കുക. ഇതേ ഇപ്പം നെക്സ്റ്റ് ബോക്സ് വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ ഒരു ഡ്രൈ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇത് സ്ട്രോങ് ഉണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു ഡ്രൈ വെച്ചത്. ഇതിൽ നിന്നിട്ട് കണ്ടില്ല ഈ രോമമൊക്കെ ഇട്ടിട്ടുണ്ട്. മുയൽ വന്നിട്ട് പ്രഗ്നൻ്റ് ആയിട്ട് ഒരു 30 ദിവസത്തിനുള്ളിൽ പ്രസവിക്കുന്നൊക്കെയാണ് ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോൾ കണ്ടത്. ഇതിപ്പോൾ എത്ര ദിവസം ആയി എന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല. പെറ്റ് ഷോപ്പിലത്തെ ആൾ പറഞ്ഞത് നേരെയായിരുന്നു. നെക്സ്റ്റ് ബോക്സ് വെച്ച അതേ വൈകുന്നേരം തന്നെ ഞാൻ പോയി നോക്കുമ്പോൾ മുയൽ പ്രസവിച്ചിട്ടുണ്ട്. 5 കുട്ടികൾ കൂട്ടിലുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് 2 രക്ഷിക്കാൻ പറ്റിയില്ല. കാരണം എൻ്റെ അമ്മ തന്നെ അതിനെ ചവിട്ടി ഒന്നും മനഃപൂർവ്വമല്ല, അറിയാണ്ട് കാല് എൻ്റെ മേലെ ചവിട്ടിയിട്ട് ചത്തുപോയതാണ്. ഞങ്ങൾ മുയലിനെ വാങ്ങിച്ചിട്ട് 2.5 മാസമൊക്കെ ആയുള്ളൂ. ഇതിങ്ങനെ പ്രസവിക്കുന്നു ഞങ്ങൾക്കൊന്നും അത് നേരെ അറിഞ്ഞില്ല. ഞങ്ങളങ്ങനെ കെയറൊന്നും കൊടുത്തില്ല. സാധാരണ പോലെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഇതിൻ്റെ രോമമൊക്കെ പറിക്കുന്ന കണ്ടിട്ടാണ് പെറ്റ് ഷോപ്പിൽ പോയി ചോദിച്ചത്. മുയൽ അതിൻ്റെ കുട്ടികളിൽ പാല് കൊടുത്തില്ലെങ്കിൽ നമ്മളിങ്ങനെ കണ്ടില്ല ഇതുപോലെ പിടിച്ചു നിർത്തിയിട്ടായിരിക്കും നമുക്ക് കൊടുക്കേണ്ടത്. ജനിച്ച ഒരു 24 അല്ലെങ്കിൽ 20 ദിവസം വരെയൊക്കെ നമുക്ക് കുട്ടികൾക്ക് പാല് കൊടുക്കാം. ഒരു മാസം ആയിട്ട് മെയിലും ഫീമെയിലിനെയും നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഇതേപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് എന്നെ മെല്ലെ രോമമൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, വല്ല രോമമൊക്കെ വന്നിട്ടുണ്ട്. ഒരു 10 ദിവസമൊക്കെ ആകുമ്പോൾ ഇത് കണ്ണു തുറക്കുള്ളൂ. ഇതിപ്പോൾ രോമം ഇത്രയും കൂടി നല്ലോണം വളർന്നിട്ടുണ്ട്. കണ്ണൊക്കെ തുറന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഇത് മെല്ലെ മെല്ലെ നടക്കാനൊക്കെ തുടങ്ങുള്ളൂ. കണ്ണ് ഇതിപ്പോൾ ചെറുതായി തുറന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ. എല്ലാ മുയലും ഒരേ സമയത്ത് കണ്ണ് തുറക്കില്ല. ഒരെണ്ണം തുറന്ന് പിന്നെ 2 ദിവസത്തിനുള്ളിൽ കണ്ണ് തുറക്കും. നിങ്ങൾക്കിപ്പോൾ ഫുൾ കണ്ണ് തുറന്ന് കാണാൻ പറ്റുമല്ലോ. ഇതിപ്പോൾ ഏകദേശം 2 ആഴ്ച പ്രായമൊക്കെ ആയിട്ടുണ്ട്. മെല്ലെ നടക്കാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാതും കണ്ണ് തുറന്നു. മുയലിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും. ഇതേപ്പോൾ അതിന് ഞങ്ങൾ ഇത്തിരി ഇലകളൊക്കെ കൊടുത്തു. അപ്പോൾ അതൊക്കെ മെല്ലെ മെല്ലെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ആഴ്ച ഞാൻ വീണ്ടും നല്ല വീഡിയോസുമായി വരും. അതുവരെയും ബൈ.